ഇതുകൂടി അമ്മ എവിടെ? എവിടെ? അമ്മയെ വിളിക്ക്. ഇവിടെ ഉണ്ടടാ. എവിടെ പോയി? അമ്മനെ വിളിക്കുന്നു. എവിടെ അമ്മ? അത്ത എവിടെ? അത്ത അത്ത എവിടെ? എന്താടാ എന്ത്? ടാറ്റ പറ. ടാറ്റ പറ. അത്ത ടാറ്റ കൊടുക്കുക. വാട്സപ്പില് വീഡിയോ കോൾ ചെയ്യാം. കുട്ടി തത്തമ്മേ നിങ്ങളുടെ വീഡിയോ കോൾ ചെയ്യാം. നിന്റെ അത്ത വീഡിയോ കോൾ ചെയ്യാൻ പറയണു. ചെയ്യണ? ഞാൻ അടുക്കളയിൽ കറി വെക്കാണ്. അപ്പൊ അത് നോക്കിയിരിക്കാനുള്ള. എന്റെ അത്തപ്പ വരൂട്ടാ. ചൊത്തുമണി എവിടെ? ചൊത്തുമണി എവിടെ? അമ്മന്റെ ചൊത്തുമണി എവിടെ? അമ്മന്റെ ചൊത്തുമണി എവിടെ? എവിടെ അമ്മന്റെ ചൊത്തുമണി? എന്തുകൊണ്ടത് ചോദിക്കണേ? മനസ്സിലാവുള്ളടാ നിനക്ക് മലയാളം? അമ്മയുടെ ചൊത്തുമണി എവിടെ? ചിറക് പൊഴിഞ്ഞു പോയതാണ്. അതാ നോക്കി എന്നെ ചെയ്ത. അമ്മയുടെ ചൊത്തുമണി എവിടെ? പൊടി പറ. അതാ നിന്റെ അത്ത. അതാ അത്ത വന്ന അത്ത ദേഷ്യം വന്ന് നിൽക്കുന്നു. എവിടെ അത്ത? നിന്റെ അത്ത എവിടെ? എവിടെ പോയി? എന്തിനാ നോക്കണ നീ? അതാ അത്ത. അത്ത പറഞ്ഞപ്പോ എവിടെയാണ്? അത്തയെ വിളിക്കുന്നു. നോക്കത് മിണ്ടാത്തത്. ഒരു ഉമ്മ കൊടുക്കടാ. ഒരു ഉമ്മ കൊടുക്ക്. തത്തമ്മേ അമ്മ എവിടെ? അമ്മയെ വിളിക്കാൻ പറ. ഇനി വിളിക്കേ. 10 പ്രാവശ്യം വിളിക്കേ. എന്നാലേ വിളി കേൾക്കുള്ളൂ. എങ്ങനെ പൂച്ച എത്തുക? എങ്ങനെ പൂച്ച എത്തുക? കൂക്കിയല്ലടാ അത്ത. കൂക്കിയല്ലത് അത്തയുടെ അത്ത. കുട്ടിന്റെ എങ്ങനെ പൂച്ച എത്തുക? ദേഷ്യം വന്നിരിക്കുക. ദേഷ്യം വന്ന് ഞാൻ കുറെ നേരമായിട്ടാ ഞാൻ കൊണ്ട് കൂട്ടിക്കൊണ്ടിടാ നിന്നെ. കഴിച്ചണ്ടി നോക്കിക്കോട്ടാ. ഇത് ഞാൻ മിന്നുവിന്റെ അടുത്ത് കൊണ്ടാക്കുന്നുണ്ട്. ഇതെങ്ങനെ പിടിച്ചിട്ട് ഇതാ അപ്പുറത്തേക്ക് ഇട്ടു കേട്ടാ. വരും നോക്കിക്കോ. ഇതിനെ പിടിച്ചിട്ട് വീണ്ടും ഞാൻ അപ്പുറത്ത് കൊണ്ടിട്ടുണ്ട്. വരും നോക്കിക്കോട്ടാ. ഇതാ ഒരാൾ കൊത്താൻ വരികയാണ് അവനെ. അവൻ എന്തുമ്മാ കൊത്തണാ? അവനെ കൊത്തണാ? ബാ എന്നാ കൊത്തിക്ക. ബാ വാല് കാണിച്ചേരാ. ബാ ഓടി വാ. ഒന്ന് വാല് കാണിച്ചേരാ. ഓടി വാ. മതി ഇനി അച്ചൊക്കെ ഓടി വരും. മതി കണ്ടാ? ഇവനെ കൊത്താൻ നമ്മൾ പിടിച്ചു കഴിഞ്ഞാ അവൻ വരും. റോക്കി വാലിൽ കൊത്താൻ. കണ്ടാ വരുന്ന കണ്ടാ? വാല് ഇത്തിരി കാണിച്ചോ. ഞാൻ കൊത്തട്ടെ വേണ്ടി വരുന്നു. അയ്യോ മതി. എന്റെ അമ്മോ അത് കുട്ടിയാണ്. അബ്ബു അവൻ വരും. ഇതെന്താണിത്?
ഓ ഇതെന്താണിത് എന്താണിത് പോ പോടാ പോടാ എനിക്ക് വേണ്ട നിന്നെ പോടാ. ദാ റോക്കി കുട്ടി എവിടെ? അമ്മന്റെ കുട്ടി എവിടെ? കുറുമ്പ നോക്ക് വരുന്നുണ്ട്. അവനെ കൊത്താൻ വരികയാണ്. റെഡ്മിനെ ഞാൻ അങ്ങനെ പിടിച്ചില്ലേ കൈ കൊണ്ട്, അതുകൊണ്ട് വരികയാണ് കൊത്താൻ. മതി അവനൊരു മുടുക്ക് നിന്നെ ഓടിക്കോ. ഇതെന്താ കാണിക്കണ എന്നെ? കൊല്ലാണ് എന്നെ കൊല്ലുക രണ്ടും കൂടിയിട്ട്. അല്ലോ ഇതെന്താണിത്? ഇതൊക്കെ വേദനിക്കണ പട്ടി. വേദനിക്കണോന്ന് ചെക്കന് വിവരമുണ്ടാ? അയ്യോ എന്റെ കൈ പറഞ്ഞ കേക്ക് എനിക്ക് വേണ്ട നിന്നെ പോ അമ്മ ഇതിലെന്താണ് അമ്മ എന്താണിത്? എന്തും അത് നോക്കി വരുന്നു കൊത്താൻ. എന്താ ഇതവനെ കൊത്താൻ വരികയാണ്. കൈ പോയി. റോക്കി ഓടി പേടിച്ചിട്ട് അവന്റെ തല കണ്ടപ്പോ. ഇതിനെന്താ വട്ടായ? അത് ശരിക്കും എന്തോ ശത്രുവിനെ എന്ന പോലെയാണ് എന്നെ കാണിക്കുന്നത് ഇപ്പോ. അല്ലോ എന്റെ കൈ പോയി. മിന്നു പോ ഇത് നോക്കടി മിന്നു. ഇതിന് ഞാൻ കൊല്ലുമ്പോ ഇതെന്റെ മകൻ വരുന്ന നോക്ക്. എന്താ നോക്കാൻ വേണ്ടിട്ട് ഇതിന്റെ ഭ്രാന്ത് കണ്ടിട്ട്. നോക്ക് മോനെ ഇത് കാണിക്കുന്ന ചെക്കൻ. പൊട്ട നിനക്ക് വിവരമുണ്ടാ? എന്റെ കുട്ടിയുണ്ടോ നോക്കാൻ വരുന്നത്? നിന്റെ വാലി പിടിക്കും ഇപ്പൊ എന്റെ മകൻ വന്നിട്ട്. നോക്കി വാ ഓടി ഇത് നോക്ക് അമ്മ എന്താണ് പോവിടുന്നു. എനിക്ക് വേണ്ട നിന്നെ പോ. ഇതിന്റെ കളി കണ്ടിട്ട് എന്റെ കുട്ടി ഇതാ വന്ന് നോക്കി നിക്കാണ്. പോ എനിക്ക് വേണ്ട നിന്നെ. മിന്നോ നീ ഒന്ന് കാണും. ഇത്ര നേരം ഇവൻ കാണിച്ചത് നീ കണ്ടില്ലല്ലോ. നീ അങ്ങോട്ട് തിരിഞ്ഞ് നടന്നില്ലേ? എന്നെ കൊന്നു എന്നെ. പേപ്പർ കിട്ടി. എവിടേക്ക് വരികയാണ് മിന്നു? ഞാൻ ഇവനെ പിടിച്ച റോക്കി വരും നോക്കിയോട്ടെ. അവന് മുത്തുമണി എടിയടി. എത്ര കൊത്താ എനിക്ക് കിട്ടിയത്. എന്റെ കൈ എങ്ങനെ വേദനിച്ചെന്നറിയോ? വാ എന്റെ മകൻ വാ. ഓടിപ്പോ ചക്കൻ കൊത്തിക്കോ. നോക്കണേ മിന്നു ഇത് നോക്കണേ. അവ വാലി കൊത്താൻ വരും നോക്കിയോട്ടെ. ഓടി അപ്പോ നമ്മള് കൈ വിട്ട അവനോടുക. ഇതാണ് ഞാൻ അങ്ങനെ പിടിച്ചില്ലേ. പിടിച്ചു കഴിഞ്ഞാ കൊത്താൻ വരിക റോക്കി. മതി ഒബ്ബോ എന്റെ കുട്ടി. ഇതെന്താ എന്റെ കൈനെ? നോക്കുമാ പോ എനിക്ക് വേണ്ട നിന്നെ പോ. ഞാൻ പിടിച്ചില്ലേ. പിടിച്ചപ്പോ റോക്കി വരും നോക്ക്. എവിടേക്ക് മുത്തേ? ചെക്കനെ കൊത്തണാ? വാ കൊത്തിക്കോ. മതി ഇവനിങ്ങനെ കിടക്കല്ലേ. ഒരു കുഴപ്പമില്ല. അവൻ ഇത്ര നേരം എന്നെ കൊത്തിയിട്ട് ആ ഗ്യാപ്പ് നോക്കിട്ട് ഓടിക്കൊണ്ട് വരുന്നു. ഞാൻ പിടിക്കുന്ന ഗ്യാപ്പ്. എന്തുവാ കൊത്തണ ചെക്കനെ? എന്തടി അവനൊരു സമയമൊക്കെ ഉണ്ട് കേട്ടാ. ഇവന് എപ്പോഴും അവന് മുടിക്ക് കൊത്തല്ലേ. എന്റെ കുട്ടിയാണ്. വേണ്ട ചെക്കൻ തിരിഞ്ഞു വന്ന നീ ഓട് പോ. അച്ചക്കൻ വരും. അപ്പൊ എവിടേക്കാ വരുന്നത്? നിന്റെ അടുത്ത് എന്താ വെറിയൻ തോമ വെറിയ പൊട്ട നീ എന്താ ഇത്ര നേരം എന്താ കാട്ടിപ്പോ അവിടുന്ന്? പൊട്ടക്കുട്ടി പോടാ അവിടുന്ന്. ഇവരെങ്ങനെ ഞാൻ പിടിച്ച എന്റെ റോക്കി ഇപ്പൊ വരും കൊത്താൻ. പിടിക്കട്ടമാ കൊത്തണാ? വായോ കൊത്താൻ വായോ. പിടിച്ചിട്ടുണ്ടമ്മ.
ഇത്തിരി കാണിക്കടി, ഞാൻ കൊത്തട്ടടി. നോക്ക് നോക്ക്, ഇപ്പൊ അങ്ങോട്ട് തല തിരിഞ്ഞില്ലേ? തല തിരിഞ്ഞപ്പോ അവൻ പോയി. ഡാ നീ എന്നെ കൊത്താൻ വരുന്നില്ലേ? നോക്ക് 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 നോക്ക്, കൊത്താൻ വരുന്നേ. ധൈര്യം നോക്കവന്റെ. അതാ ഓടി ഓടി അവൻ. നമ്മളിവിടെ പിടിച്ച് കണ്ട അവൻ വരിക. കൈവിട്ട്, ഞാൻ പറഞ്ഞ കൈവിട്ട് പറഞ്ഞ അവൻ ഓടും ബാക്കിലേക്ക്. നല്ല പേടിയുണ്ട് റോക്കിക്ക്, വിവരമുണ്ട്. നോക്ക് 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 നോക്ക്, വരുന്ന വരുന്ന. കൊത്തിക്കേട്ടമ്മ മതി നിർത്തി. അടുത്ത മുഖത്തേക്ക് ഇടിഞ്ഞ ഓവറാവണ്. നീ കൊത്തിക്കട. പിന്നെ എന്റെ അങ്ങനാണ് റോക്കി. വാടമുത്തേ വാ, കൊത്തിക്ക് വാ വാ. ഇതാ എന്റെ കയ്യിന്ന് ശരിക്കും കിട്ടും. എന്റെ കയ്യിന്ന് ഒത്തിരി കൊത്തട്ടടി. ഇവൻ കൊത്തുന്ന പോലെ അവൻ കൊത്തി. എന്താണ് കൊത്താൻ കിടന്നതാണ്? ഇതാ തിരിഞ്ഞ കൊത്തട്ടെ. എന്ത് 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 എന്താണ്ടാ? വാ റോക്കി വാ, റോക്കി വന്നോ? എനിക്ക് ഒത്തിക്ക് വാ. അതാ കൂട്ടിലിട്ടു, അവനെ കൂട്ടിലിട്ടു. കിടന്നുറങ്ങി. വാ ഓടി വാ. അവള് നിന്റെയാണ് റെഡ്മി തന്നെ, എന്റെ റോക്കി. കൊത്തിക്കുവാ. അതാ അവന്റെ കാലല്ലേ. അവളെ കൊത്തിക്ക, മിന്നിന് കൊത്തിക്ക, ഇവിടെ കൊത്തിക്ക. എന്റെ മകനെവിടെ? അമ്മല്ലേ? അപ്പോ കൊത്തല് മതിയായിട്ടില്ല അല്ലേ? കുട്ടിനെ കൂട്ടിലാക്കി പെണ്ണേ. ഇന്നേ റോക്കി കൊത്തുന്നു പറഞ്ഞിട്ട് കൂട്ടിലാക്കിയാണ് അവള്. റോക്കി നിന്നെ കൊത്തിയാ? പൂച്ച വന്നു. എവിടെ പൂച്ച? എന്നാ വെള്ള കുച്ച് കുച്ചുമാ വേണ്ടേ?